നമ്മളിതേ അതിനെ ഒന്ന് ഒട്ടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് എത്രത്തോളം ഹലോ. അപ്പൊ തന്നെ നമ്മൾ പിന്നെയും ചൂണ്ടിടാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ പഴയ സ്ക്വാഡ്രൺ തന്നെയാണ്. അപ്പൊ ഇത് ഇന്ന് നമ്മൾ ഈ സ്ക്വാഡ്രൺ ഒടിഞ്ഞു പോയായിരുന്നു. അപ്പൊ നമ്മൾ ആ സ്ക്വാഡ്രൺ ഒട്ടിച്ചുകൊണ്ട് വന്നേക്കോണ് ഇന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയാണ്. ഇത് പഴയ ഇരുന്ന ഒരു പയനീറിന്റെ റോഡിന്റെ ഒരു പീസൊക്കെ കയറ്റി വെച്ചിട്ട് നമ്മളിതേ അതിനെ ഒന്ന് ഒട്ടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് എത്രത്തോളം വർക്കാവും എന്ന് അറിയത്തില്ല. വലിയൊരു മീൻ അടിച്ചാൽ ചിലപ്പം പോകാവുന്ന കേസേ ഉണ്ടായിരിക്കത്തുള്ളൂ. എന്നാലും നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെ ഇറങ്ങിയതാണ്. അതുപോലെ തന്നെ മീൻ പിടിക്കാനുള്ള ഉദ്ദേശമുണ്ട്. പക്ഷെ അതിനിടയ്ക്ക് നിങ്ങൾക്കൊരു കാഴ്ച ഞാൻ കാണിച്ചുതരാം. എന്ത് ഇവിടെ ഒരു സംഗതിയുണ്ട് ഞാൻ കാണിച്ചുതരാം. ഇപ്പൊ ഇവിടെ അതിനകത്ത് കുറച്ച് മീൻ നിപ്പുണ്ട്, ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകുമോ എന്നറിയത്തില്ല. വെളുപ്പിനെതിരെ ഒരുപാട് മീനുകളാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. വീശുവാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു ബക്കറ്റ് നിറയെ മീൻ നമുക്ക് ഉറപ്പാണ് കേട്ടോ. വയമ്പ് ഇഷ്ടം പോലെ വയമ്പാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഇറക്കി വിടുന്നുണ്ട്. ആ വെള്ളം കിറങ്ങി വരുന്നതിനെതിരായിട്ട് വന്ന് കയറുന്ന മീനുകളാണ് ഇവിടെ നിൽക്കുന്ന മൊത്തം. ഫുള്ള് മീനാണ് കേട്ടോ, ഫുള്ള് മീൻ ഇഷ്ടം പോലെ. നമ്മള് സ്ഥിരം വരുന്ന ഒരു സ്പോട്ടിൽ തന്നെ എപ്പോഴും വന്നേക്കുന്നത്. അപ്പം എന്ത് നമ്മുടെ റോഡ് ഒടിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിനും കുറേ ഫ്രണ്ട്സും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് പലരും പറഞ്ഞായിരുന്നു റോഡ് തരുവാണെന്നുണ്ടെങ്കിൽ അവർ നന്നാക്കി എടുത്തോളാം എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച വേറൊന്നുമല്ല ഈ റോഡ് നമ്മൾ സാധാരണ ചൂണ്ടയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം എന്ന് തന്നെ ഓർത്തായിരുന്നു. പക്ഷേങ്കിൽ നമ്മുടെ ടെറിയുടെ ഫിഷിംഗ് റോഡ് ഉപയോഗിച്ച് തുടങ്ങിയപ്പോഴാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതിനേക്കാൾ നല്ല ഇച്ചിരിയുടെ വെയിറ്റ് ഉണ്ട് ആ സാധനത്തിന്. അപ്പം നമുക്ക് നമ്മുടെ കാസ്റ്റിങ്ങിൻ്റെ എണ്ണം വളരെ കൺസിഡറബിളി നല്ലപോലെ തന്നെ കുറഞ്ഞു. അപ്പം ആ കാസ്റ്റിങ്ങിൻ്റെ എണ്ണം കുറഞ്ഞത് കയറുന്നുമല്ല, നമ്മൾ കുറച്ച് നേരം എറിയുമ്പോൾ തന്നെ നമുക്കൊരു കൈക്കൊരു ബുദ്ധിമുട്ടാണ് അത്. നമ്മൾ ഞാനിപ്പോൾ ഒരു ഏകദേശം കുറച്ച് ഒരു അഞ്ചാറ് മാസമായിട്ട് നമ്മൾ ഈ ഒരു റോഡ് ഈ സ്ക്വാഡ്രൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഇപ്പം നമ്മൾ ടെറിയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടെറി ഒരു നല്ല ഫിഷിംഗ് റോഡ് തന്നെയാണ്. നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്, എത്ര വലിയ മീൻ അടിച്ചാലും നമുക്കതിനെ പിടിച്ച് ഷുവറായിട്ട് വലിച്ച് കയറ്റാം എന്നുള്ളൊരു ഉറപ്പുണ്ട്. നല്ലൊരു ടഫ് ടൈറ്റായിട്ടുള്ള റോഡ് തന്നെയാണത്. പക്ഷെ അത്രയൊരു ഒരു കോൺഫിഡൻസ് എനിക്ക് ഈ റോഡിൻ്റെ കാര്യത്തിലില്ല. അത് വേറൊന്നും കൊണ്ടല്ല, ഇതിന് ഒരു ശകലം വലിപ്പക്കുറവും ചെറിയൊരു എന്താ പറയുക ഒരു ഇപ്പം തന്നെ രണ്ട് മൂന്ന് അനുഭവങ്ങളായി നമുക്ക്. അപ്പം നമുക്കൊരു ചെറിയൊരു ഇത് കുറവുണ്ട്. പക്ഷെ എന്നാലും ഈ ചെറിയ ഫ്രോഗൊക്കെ കാസ്റ്റ് ചെയ്യുന്ന സമയത്തേക്ക് നമുക്ക് മാക്സിമം കാസ്റ്റിംഗ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലത്തെ റോഡ് തന്നെ ഉപയോഗിക്കണം. അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ ടൈം കാസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റോഡിൻ്റെ വെയിറ്റും കുറവായിരിക്കണം. ഇപ്പം ടെറി റോഡൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം മീനുകൾ ഇഷ്ടംപോലെ മീനുകളുള്ള സ്ഥലത്ത് നമുക്ക് സ്ട്രൈക്ക് കിട്ടുമെന്ന് ഷുവറാണ്. എന്നാൽ നമുക്ക് ഇച്ചിരി ബലമൊക്കെ കൊടുത്ത് അതായത് ഈ പായലിൻ്റെ പുല്ലിൻ്റെ ഒക്കെ ഇടയ്ക്ക് നമുക്ക് മീനെ പൊക്കിയെടുക്കേണ്ട അവസരമാണെങ്കിൽ പ്രത്യേകിച്ച് പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ആമ്പലം കിടക്കുന്ന സ്ഥലത്ത് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് നമ്മൾ ഫിഷിങ്ങിന് വരുന്നതെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ടെറി പോലത്തെ ഒരു റോഡ് ഉപയോഗിക്കാം. കാരണം മീനെ നമുക്ക് റഫായിട്ട് തന്നെ വലിച്ച് പറിച്ചെടുക്കാൻ പറ്റുമോ എന്ന് എനിക്ക് തോന്നുന്നു. റോഡിനൊരു വിഷയം വരത്തില്ല, പക്ഷെ അവിടെയൊക്കെ നമുക്ക് ഇതൊരു വലിയ പരാജയമാണ്. പക്ഷെ എന്നാലും നമുക്ക് നിങ്ങൾ നോക്കി ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഇഷ്ടംപോലെ വരാനുള്ള സ്ഥലമാണ് ഇതൊക്കെ. നമുക്ക് ചെറിയ ഫ്രോഗ് ഇതുണ്ടോ, ഇത്തരം ചെറിയ ഫ്രോഗ് കാസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്ര ഹെവി റോഡ് വെച്ച് നമുക്ക് കാസ്റ്റ് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ഇത് ഇന്ന് കയറിയിരിക്കുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഈ റോഡ് നിൽക്കുമോ നമുക്കറിയത്തില്ല, ഇപ്പോഴും നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടില്ല. നമ്മൾ നോക്കിയതിന് ശേഷം നമ്മളിനി ഇതിനെ ഉപയോഗിക്കണോ വേണ്ടയോ നമ്മൾ തീരുമാനിക്കും. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് നോക്കാം, എന്തെങ്കിലും അടിക്കുമോ നോക്കാം, അടിച്ചാൽ പൊക്കാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. അതോടൊപ്പം നമ്മുടെ റോഡ് നിൽക്കുമോ നമ്മുടെ പരിപാടി ശരിയായോ എന്നും നോക്കാം.
അപ്പോൾ ഇത് കണ്ടല്ലോ നമ്മുടെ റോഡേൽ നമ്മൾ ഒട്ടിച്ചുകൊണ്ട് വന്ന റോഡാണ്, വലിയ കുഴപ്പമില്ലായിരുന്നു. ഞാൻ പക്ഷേ എങ്കിൽ നമ്മുടെ ഇതൊട്ടിച്ചിട്ട് റീലിൻ്റെ ആ ഒടിഞ്ഞ ഭാഗം ഒട്ടിച്ചിട്ട് അത് ഇരുന്നില്ല. അപ്പോൾ ഇത് നമ്മുടെ റോഡേൽ നമ്മൾ ഫസ്റ്റ് ഒരു മീൻ പിടിച്ചേക്കുവാണ്, രണ്ടാമത് റെഡിയാക്കി കൊണ്ടുവന്നതിന് ശേഷം നമ്മളൊരു മീൻ പിടിച്ചേക്കുവാണ്. ഇത് കണ്ടോ, ഒരു വരാലാണ് കേട്ടോ, കുറേ വരാലടിച്ചു, കുറേ എണ്ണം അടിച്ചു. സ്ട്രൈക്ക് എത്ര എണ്ണം കിട്ടിയെന്ന് ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ല, പക്ഷേ ആ പാടെ ഹുക്കപ്പായി കയറി വന്നത് ഇവനാണ്. ഇതുണ്ടല്ലോ വരാലാണ് കേട്ടോ, നമുക്ക് ഒരുപാട് സൈസുള്ള വരാലൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്. നമുക്കിത് കിട്ടിയേക്കുന്നത് ഒരു കുഞ്ഞു വരാലാണ്. ഇതുപോലത്തെ കുഞ്ഞു ഫ്രോഗാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വരാലിനടിക്കാൻ വേണ്ടി വേണ്ടത്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ആ ടെറിയുടെ റോഡുമായിട്ട് വന്നിട്ട് നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഉണ്ടായിരുന്നില്ല. അപ്പം ഒരു ചെറിയ റോഡ് നമ്മുടെ സ്ക്വാഡ്രൺ ഉപയോഗിക്കുമ്പോഴത്തേക്കുള്ള പ്രത്യേകതയാണ് നമുക്ക് ഈ ചുവലത്തെ ചെറിയ ഫ്രോഗുകൾ എത്ര ദൂരത്തേക്ക് വേണമെങ്കിലും കാസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. 80 രൂപയാണ് ഇതിൻ്റെ വില. ഇപ്പം ഞാൻ ഈ ഫ്രോഗിൻ്റെ നമുക്ക് ഹുക്ക് നഷ്ടപ്പെട്ടു പോയായിരുന്നു. അപ്പോൾ ഈ ഹുക്ക് നമ്മൾ മാറിയത്, അതായത് നേരത്തെ കടന്ന് ഞാൻ ഇടയ്ക്ക് ചെറുമീനൊക്കെ പിടിച്ചുകൊണ്ടിരുന്ന ഒരു ഓറഞ്ച് കളറിലൊരു ഫ്രോഗ് ഉണ്ടായിരുന്നു, അതേലെ ഹുക്ക് നമ്മളിപ്പോൾ ഇതിലേക്ക് ഇട്ടേക്കുവാണ് കേട്ടോ. നമുക്ക് നമ്മുടെ മീനോട് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഒന്നുകൂടി ഒന്ന് കാസ്റ്റ് ചെയ്തൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ റോഡിന് വേറെ സീനൊന്നുമില്ല, നമുക്ക് കൃത്യമായിട്ട് തന്നെ എറിയാനും കാസ്റ്റ് ചെയ്യാനും ഒക്കെ പറ്റുന്നുണ്ട്, നല്ല കാസ്റ്റിംഗ് ഒക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ആക്ഷനും വലിയ കുഴപ്പമൊന്നുമില്ല, പിന്നെ നമ്മൾ ഹുക്കപ്പ് ചെയ്താലും വലിയ പ്രശ്നമൊന്നും വരുന്നില്ല. പക്ഷേങ്കിൽ മീനടിച്ചിട്ട് ശരിക്കും സ്ട്രൈക്ക് ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് ഹുക്ക് ആവാത്തതിൻ്റെ ഒരു പ്രശ്നം വരുന്നത്. കുഞ്ഞു വരാലാണ് അടിച്ചതൊക്കെ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ സ്പിന്നറിലാണ് മൊത്തം അടി കിട്ടിക്കൊണ്ടിരുന്നത്, അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ കിട്ടാതെ പോയത്. അപ്പോൾ ഇതാണ് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന രണ്ട് മീൻ. ലാസ്റ്റത്തെ ആ മീൻ്റെ ഒരു സ്ട്രൈക്കിന് ശേഷം നമ്മുടെ ക്യാമറ ഓഫായി പോയായിരുന്നു, ബാറ്ററി തീർന്ന് ഓഫായിരുന്നു. അതിനുശേഷം പിന്നെ വന്നിരിക്കുന്ന മീനിൻ്റെ സ്ട്രൈക്ക് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ വീഡിയോ കണ്ടല്ലോ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരിക്കും ബൈ.